സാധാ കീബോർഡ് വേറെ പ്രത്യേകമൊന്നുമില്ല. നല്ല ചോദ്യം. ഇപ്പൊ നെക്സ്റ്റ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫിംഗേഴ്സിന്റെ മാച്ചോ എന്ന് പറഞ്ഞാൽ മാക്കാണോ എന്തിനാണോ വായിക്കാം, MACHO MK1 എന്ന് പറയുന്ന മോഡൽ വയേർഡ് മെക്കാനിക്കൽ കീബോർഡാണ്. ഞാൻ ഇതുവരെ മെക്കാനിക്കൽ കീബോർഡ് യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ നമ്മളായിട്ട് വാങ്ങിച്ചിട്ടില്ല. ജസ്റ്റ് ടൈപ്പ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫിഗർ വേറെയാണ്. സൗണ്ട് കാര്യങ്ങൾ ഇപ്പം നമ്മൾ എന്തായാലും ഒരു വർഷം മാക്സിമം ഒരു വർഷം നമ്മളെ കീബോർഡുകൾ നോർമൽ കീബോർഡിൽ ഇരിക്കുന്നുള്ളൂ. നമ്മൾ എഡിറ്റേഴ്സ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് സ്പേസ് ക്ലിക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്ന ബട്ടൺ ഷിഫ്റ്റ് കൺട്രോൾ സ്പേസ്, ഇതിൽ ഏതെങ്കിലും ഒന്ന് എപ്പോഴും പോകും. ഓരോ വർഷം കഴിയുമ്പോഴും അപ്പം നമുക്കത് ഇങ്ങനെ മാറ്റുന്നതിനേക്കാളും നല്ലത് ഇത് കുറച്ച് ലാസ്റ്റ് ചെയ്യും. കാരണം പറഞ്ഞേക്കുന്ന സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 50 മില്യൺ സ്വിച്ച് സൈക്കിൾസ് ആണ് ഇത് പറഞ്ഞത്. അതായത് 50 മില്യൺ ക്ലിക്ക്, പിന്നെ ഫുൾ സൈസ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. മെക്കാനിക്കലാണ്, വയേർഡാണ്. ഈ വയേർഡ് നമുക്ക് വയേർഡ് തന്നെ വേണം. കാരണം അല്ലെങ്കിൽ സ്പേസ് ബാർ ആ ഒരു ലാറ്റൻസി ഫീൽ ചെയ്യും. അതുകൊണ്ട് വയേർഡാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ ഹൈ എൻഡ് വയർലെസ്സിലോട്ട് പോകണം. അതിനേക്കാൾ നല്ല നമുക്ക് വയേർഡാണ് എപ്പോഴും. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു സാധനം വാങ്ങിച്ചത്. നമുക്ക് എന്തായാലും ഇത് യൂസ് ചെയ്തിട്ട് എൻ്റെ എങ്ങനെ ഉണ്ടെന്ന് പറയാം. അപ്പോൾ നമുക്കിത് ജസ്റ്റ് അൺബോക്സ് ചെയ്യാം. കൊള്ളില്ലെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ അത്രയ്ക്കും മോശമാണെങ്കിൽ ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യും. കൊള്ളാമെങ്കിൽ അല്ലെങ്കിൽ എന്താണ് നമ്മളതിൻ്റെ ഒരുപാട് ഹെവി ആയിട്ട് പറയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ സെപ്പറേറ്റ് വീഡിയോ, അല്ലെങ്കിൽ നമ്മളിത് കമൻറ്റിൽ എന്താണത് യൂസ് ചെയ്തിട്ട് എന്താണെന്നുള്ളത് പറയും. അപ്പോൾ കൊള്ളാം കേട്ടോ. എനിക്കൊരു സ്റ്റാർട്ടർ ഗൈഡ് എനിക്ക് മനസ്സിലായി. സാധാരണ എല്ലാവരുടെ അടുത്ത് തോട്ടിയെറിയണ സാധനമാണ്. പക്ഷേ ഇത് നമുക്ക് നോക്കാൻ തോന്നും കേട്ടോ. നല്ലൊരു പ്രീമിയം ഒരു മാറ്റ് ഫിനിഷ് കൊള്ളാതെ. എന്തൊക്കെയുണ്ടെന്ന് ഒരു USB-C ആണ് കേബിള്. പിന്നെ എങ്ങനെ കണക്ട് ചെയ്യണം, USB-C ഇൻ്റർഫേസ് കേബിളാണ്. അത് കണക്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറേ സബ്ജക്റ്റ് കാര്യങ്ങൾ. ഇത് എങ്ങനെ കെയർ ചെയ്യണം, നനഞ്ഞ തുണി തൊട്ട് വല്ലപ്പോഴും ക്ലീൻ ചെയ്യണം, ആൽക്കഹോൾ കണ്ടൻറ്റുകളൊന്നും യൂസ് ചെയ്ത് വെറും നനഞ്ഞ തുണി തൊട്ട് ക്ലീൻ ചെയ്യുക, അതെല്ലാം എഴുതിയിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എൻ്റെ ഫംഗ്ഷൻ കീസ് എന്തൊക്കെയാണ്, പ്ലേ, പോസ്, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അത് കൊള്ളാം. എന്തായാലും നല്ലൊരു ഇതല്ലേ, ഓക്കെ, കൊള്ളാം സംഭവം. പിന്നെ ഒരു ചെറിയ താങ്ക് യു ഫോർ ചൂസിങ് ഫിംഗേഴ്സ്, കൊള്ളാം. എന്തായാലും കൊള്ളാം, അത് നല്ലൊരു രസമുണ്ട് കാണാൻ. അപ്പോൾ നമുക്ക് കീബോർഡ് ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇതും അതിൽ സ്റ്റോക്ക് ഇരുന്നതാണ്, അവനാണ് പെട്ടെന്ന് എടുത്തുകൊണ്ട് വന്നത്. വൈറ്റ് കീബോർഡാണ്. പിന്നെ സാധാ കീബോർഡിനേക്കാളും നല്ല ഹെവിയാണ്, നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ നമുക്കൊരു ഡെഡിക്കേറ്റഡ് വോളിയം കൺട്രോളും മൾട്ടി ഫങ്ഷനാണ്. ഒക്കെ ഒരു കേബിളാ, ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ അത് വേറെ ഒന്നുമില്ല. ബോക്സ് സിമ്പിൾ. നല്ല വെയിറ്റ് ഉണ്ട്, കീബോർഡ് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞാൽ എത്രത്തോളം എഫക്റ്റീവ് എന്ന് പറഞ്ഞൂടാ. സോറി, മെക്കാനിക്കൽ കീസാണല്ലേ. യെസ്, നമുക്ക് കീസ് പിക്ക് ചെയ്യാം. ഞങ്ങൾക്ക് കീ ക്യാപ്പ് നമുക്ക് മാറ്റാൻ പറ്റും. മെക്കാനിക്കൽ കീയുടെ വേറൊരു പ്രത്യേകതയാണ്. യെസ്, ചെറിയ റെഡാണെന്ന് തോന്നുന്നു ഇതിന്. ഈ മെക്കാനിക്കൽ ഇതിന് ഓരോ പേരുണ്ട്. ചെറിയ ബ്ലാക്ക്, ഗ്രീൻ, റെഡ്, അങ്ങനെ എന്തൊക്കെയോ വാല്യൂസ് ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് റീപ്ലേസ് ചെയ്യാം കേട്ടോ. കൊള്ളാം. നമുക്ക് വേണമെങ്കിൽ ബ്ലാക്ക് കീസ് ആക്കാം. ഏതെങ്കിലും ഒക്കെ 1-2 കസ്റ്റമൈസബിൾ കീബോർഡ് നമുക്ക് ഓൺലൈൻ വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ ഫുൾ സൈസ് എല്ലാ ഇതുണ്ട്. വിൻഡോസ് ലോക്ക് ബട്ടൺ കീ ഉണ്ട്. ട്രാവൽ ഡിസ്റ്റൻസ് 4±0.5 mm ആണ്. ഡബിൾ ഇഞ്ചക്ഷൻ മോഡിൽ കീ ക്യാപ്സ്, ഡിറ്റാച്ചബിൾ കേബിൾ, ഡുവൽ ആംഗിൾ ടിൽറ്റഡ് സ്റ്റാൻഡ്. സാധാ കീബോർഡ് വേറെ പ്രത്യേകമൊന്നുമില്ല. നല്ല ചോദ്യം. അത് നല്ലൊരു ചോദ്യം. അത് സൈഡിൽ നിന്ന് വന്ന ചോദ്യമാണ്. അപ്പോൾ അതിനുള്ള ഉത്തരം ഞാൻ പറയാം. നിങ്ങൾക്ക് ചോദ്യം എന്താണെന്ന് കേട്ടില്ലെങ്കിൽ, അതായത് ഇപ്പോൾ കൺട്രോൾ ഇവിടെ, ഷിഫ്റ്റ് ഇവിടെ, ഫംഗ്ഷൻ കീ ഇവിടെ അല്ലേ. ഈ കൺട്രോളിൻ്റെ ബട്ടൺ ഒരു ഷിഫ്റ്റ് ഫംഗ്ഷനിൽ ഇട്ട് കഴിഞ്ഞാൽ അത് കൺട്രോൾ ആവുന്നതാണ് ഡൗട്ട്. ഇത് വെറും കേസ് മാത്രമാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഡൗട്ട് വരുമെന്ന് ഞാൻ ആദ്യമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അത് നല്ലൊരു ഡൗട്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ ഡൗട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇല്ലടാ, ഇത് മെക്കാനിക്കൽ കീസ് ഇങ്ങനെയാണ്. നമുക്ക് ഒരു വേറെ കസ്റ്റമൈസ് ചെയ്തിടാൻ പറ്റും. നമുക്ക് പല പല കളേഴ്സൊക്കെ യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഓരോ അത് കീസിന് 1000-500 രൂപ വിലയുണ്ട്.
മറ്റൊരു ആവശ്യമില്ല, നമുക്ക് ഇത് മതി. നമുക്കിതൊന്ന് കണക്ട് ചെയ്യാം. ഇതിലോട്ട് C ആണ് വരുന്നത്. അപ്പോൾ C2C കേബിൾ വർക്ക് ആവണമായിരിക്കും അല്ലേ, നമുക്ക് പിന്നീട് നോക്കാം. അത് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ നോക്കാം. അല്ലെങ്കിൽ വാ പ്രസ് ചെയ്യുമ്പോൾ ഓരോ ഫങ്ഷൻസ്. അതിൻ്റെ ബ്രൈറ്റ്നസ് കൂട്ടാനും കുറയ്ക്കാനും. ഇതിപ്പം വിൻഡോസിലും മാക്കിലും വർക്ക് ചെയ്യുമെന്നൊക്കെയാണ് കാണിച്ചേക്കുന്നത്. ഓക്കെ, വെയിറ്റ് 714 ഗ്രാം, 1 കിലോ അടുപ്പിച്ചുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട്. നമുക്ക് ടൈപ്പ് ചെയ്ത് നോക്കാം ജസ്റ്റ്. കൊള്ളാം, ആ കീബോർഡിൻ്റെ സൗണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇതിൻ്റെ യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം പറയാം. ഫിംഗേഴ്സ് അത്യാവശ്യം കുഴപ്പമില്ലാതെ വരുന്നൊരു കമ്പനിയാണിപ്പോൾ, കയറി വരുന്നൊരു കമ്പനിയാണ്. ഇതിനകത്ത് വേറെ എന്തൊക്കെയോ ഒരു ബട്ടൺ കിടപ്പുണ്ട്, ഫങ്ഷൻ ബട്ടൺ എന്തൊക്കെ. നല്ല റെസ്പോൺസീവ് കേട്ടാ. തൊട്ടാൽ ഇത്രേ തൊട്ടാലും മതി കേട്ടാ. ഇത് കൂടുതൽ ഗെയിമിങ്ങിനാണ്. പിന്നെ നമുക്കിത് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പ്രൊഡക്റ്റ്സ് യൂസ് ചെയ്യുന്നത്. ഗെയിമിംഗ് എന്ന് പറയുമ്പോൾ അത്രയും റഫ് അല്ലെങ്കിൽ അത്രയും ഹൈ യൂസേജ് ആണല്ലോ. അപ്പോൾ അതിന് ബിൽഡ് ഫോർ ദാറ്റ്, അതുകൊണ്ടാണ് നമ്മൾ ഇത് വാങ്ങിക്കുന്നത്. നമുക്ക് നോർമൽ മതി, പക്ഷേ വാങ്ങിച്ച് മടുത്തു. എല്ലാ വർഷവും ഇതിപ്പം അല്ലെങ്കിൽ ഒരു 6 to 8 months ആകുമ്പോഴത്തേക്കും കീബോർഡ് മാറ്റി വാങ്ങിക്കുന്നേക്കാളും നല്ലത് ഇതാണെന്നുള്ളൊരു കൺസെപ്റ്റാണ് ഇത് വാങ്ങിച്ചത്. ഇത് വാങ്ങിയത് ഉപയോഗം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊരു 1 year കഴിയുമ്പോഴേ കറക്റ്റ് പറയത്തുള്ളൂ. കാരണം നോർമലി 1 year പോകുന്നുണ്ട്. കീബോർഡ് വാങ്ങിച്ചതിൻ്റെ കണക്ക് നോക്കുമ്പോൾ അറിയാം അത് ഞാൻ എത്ര എണ്ണം വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഓക്കെ, ഇതിപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യുന്നു.